എൻ്റെ പേര് ശ്രീതു. ഞാൻ GVHS പുതുക്കാട് സ്കൂളിലെ NSS വോളണ്ടിയർ ആണ്. ഞാനിന്ന് ചെയ്യുന്നത് ലയറിംഗ് ആണ്. അപ്പോൾ ലയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മദർ പ്ലാന്റിൻ്റെ സീഡ് ഉപയോഗിച്ച് നമ്മൾ ഒരു പ്ലാന്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ മദർ പ്ലാന്റിൻ്റെ എല്ലാ ക്വാളിറ്റീസും ആ സീഡ് ഉപയോഗിച്ച് ഉണ്ടാക്കിയ പ്ലാന്റിന് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ലയറിംഗ് എടുക്കുന്നത്. ലയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മദർ പ്ലാന്റ് ആണോ നമ്മൾ എടുക്കുന്നത് അതിൻ്റെ എല്ലാ ക്വാളിറ്റീസും നമ്മൾ ഉണ്ടാക്കുന്ന ചൈൽഡ് പ്ലാന്റിന് കിട്ടും. അതാണ് ലയറിങ്ങിൻ്റെ വലിയൊരു അഡ്വാൻറ്റേജ്. അപ്പോൾ ലയറിങ് ചെയ്യുന്നത് മെയിനായിട്ട് ചെയ്യുക പേരക്കായൽ ചെയ്യും, പിന്നെ ലൂബിക്ക, പിന്നെ പോമോഗ്രാനൈറ്റ് അതായത് മാതള നാരങ്ങ, പിന്നെ ചെയ്യുക ലിച്ചിയിലാണ്, പിന്നെ ഇതുപോലെയുള്ള ക്രോട്ടൺ ചെടിയിൽ ചെയ്യും. അപ്പം ഞാൻ ചെയ്യുന്നത് ക്രോട്ടണിലാണ്. അപ്പം ഞാൻ ഈ ക്രോട്ടണിലാണ് ചെയ്യുന്നത്. ക്രോട്ടൺ പല ടൈപ്പ് ഉണ്ട്. അപ്പം എൻ്റെ വീട്ടിലുള്ളത് ഈ ക്രോട്ടൺ ആയതുകൊണ്ട് ഞാൻ ഈ ക്രോട്ടണിലാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് വേണ്ടത് ഒരു ബ്ലേഡാണ്. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് പെൻ ബ്ലേഡാണ്. അപ്പോൾ ഇതാകുമ്പോൾ സേഫായി ചെയ്യാം, കൈയൊന്നും മുറിയില്ല. പിന്നെ നല്ല മൂർച്ച ഉണ്ടായിരിക്കണം. ബ്ലേഡുമ്പോൾ തുരുമ്പോൾ അങ്ങനെ മറ്റൊന്നും ഉണ്ടാകാൻ പാടില്ല. ഭയങ്കര കെയർ ചെയ്ത് ചെയ്യേണ്ടതാണ്. അപ്പോൾ നൈഫിലൊക്കെ തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ പ്ലാന്റിൽ അത് ചെയ്യുമ്പോൾ അത് പ്ലാന്റിനെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ തുരുമ്പൊന്നും ഇല്ലാത്ത ഇതെടുക്കുക. പിന്നെ എടുക്കുമ്പോൾ നല്ല മൂർച്ചയുള്ളത് എടുക്കുക. നമ്മളൊരു കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഷാർപ്പ് തന്നെ ആയിരിക്കണം. 2-3 കട്ടൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ നൈഫ് വേണം. ഹൗസാണ് നമ്മൾ ലയറിങ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യുന്നത് ഇതാണ്. അപ്പോൾ നമ്മൾ സാധാരണ ലയറിങ് ഒക്കെ ചെയ്യുമ്പോൾ കൊക്കോപീറ്റും പിന്നെ സ്പാഗ്നമോസസൊക്കെയാണ് യൂസ് ചെയ്യുക. എൻ്റെ കയ്യിൽ സ്പാഗ്നമോസസും കൊക്കോപീറ്റും ഒന്നും ഇല്ലാത്ത കാരണമാണ് ഞാനിപ്പോൾ മോസ് യൂസ് ചെയ്യുന്നത്. മോസ് മീൻസ് നമ്മൾ മതിലുമൊക്കെ ഉണ്ടാകുന്ന പൂപ്പലാണിത്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കുറച്ച് ഡ്രൈ ആയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ മോസിനും കൊക്കോപീറ്റിനൊക്കെ വാട്ടർ ഹോൾഡിങ് കപ്പാസിറ്റി ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒരു നനവ് മാത്രം മതി നമുക്ക്. അപ്പോൾ നന്നായി വെള്ളമൊന്നും വേണ്ട, ഒരു നനവ് മാത്രം മതി കെട്ടാനായിട്ടാണ് നമ്മൾ പോളിത്തീൻ യൂസ് ചെയ്യുന്നത്. ഇത് ട്രാൻസ്പെറൻറ്റ് എടുക്കണം. നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ സ്പാഗ്നമോസസും നമ്മൾ എടുക്കുന്ന ബ്രാഞ്ചും വെച്ചിട്ട് കെട്ടുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് ക്രോട്ടനാണ്. അപ്പോൾ നമ്മൾ ഏത് പ്ലാന്റ് എടുക്കായാലും 1 വർഷം പഴക്കമുണ്ടായിരിക്കണം. പിന്നെ നമ്മൾ ലയറിങ് ചെയ്യുമ്പോൾ ഒരു 2 നോഡുകൾക്ക് ഇടയിലൂടെ വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇവിടെ ഒരു നോഡും ഇവിടെ ഒരു നോഡുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ബ്ലേഡ് യൂസ് ചെയ്തിട്ട് നമുക്കൊരു കട്ട് ചെയ്യാം. ഇത് ഒരു റൗണ്ട് കട്ട് കൊടുക്കുക. ആ ബാർക്ക് റിമൂവ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ എളുപ്പത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ നടുക്കിക്കൂടെ ഇങ്ങനെ കട്ട് ചെയ്യുക. അപ്പോൾ ബാർക്ക് പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ക്രോട്ടണിൻ്റെ നമ്മുടെ ഈ ബാർക്കൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതിൻ്റെ നടുക്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു കോട്ടൺ ത്രെഡ് വെച്ച് ഒന്ന് കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഞാൻ കോട്ടൺ ത്രെഡ് യൂസ് ചെയ്യുന്നില്ല, നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. നമ്മുടെ ബാർക്കൊക്കെ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മോസ് വെക്കുകയാണ്. അപ്പോൾ അത് കളഞ്ഞ ബാർക്കിന് ചുറ്റുമായിട്ട് ഇങ്ങനെ ആദ്യം മോസ് വയ്ക്കുക. ഇനി നമുക്ക് പോളിത്തീൻ വെച്ചിട്ട് അതിനെ കെട്ടിക്കൊടുക്കാം. കെട്ടാം. ഞാനിപ്പോൾ പോളിത്തീൻ കൊണ്ട് തന്നെയാണ് കെട്ടുന്നത്. അപ്പോൾ നന്നായി ഉള്ളിലേക്ക് വെള്ളമൊന്നും കടക്കാത്ത രീതിയിൽ നന്നായി വലിച്ച് കെട്ടാം. രണ്ട് സൈഡും നന്നായി ടൈറ്റ് ചെയ്ത് തന്നെ കെട്ടാം. നമുക്കിനി ബാക്കിയുള്ള ഈ പോളിത്തീനിൻ്റെ ഇത് നമുക്ക് മുറിച്ച് കളയാം, ആവശ്യമില്ല അത്.
ലെയറിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിൽ ഇനി ഒരു 1 to 2 മന്തിൽ റൂട്ടിങ് വരും. ഇപ്പോൾ ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് നമുക്ക് കാണാൻ കഴിയും റൂട്ടൊക്കെ വരുന്നത്. പുറത്തുകൂടെ മോസസ് ഒക്കെ ഉണ്ടെങ്കിലും ഉള്ളിൽ കൂടെ നമുക്കൊരു വൈറ്റനിങ് കാണാൻ പറ്റും. അപ്പോൾ അത് റൂട്ടായിരിക്കും. റൂട്ട് വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് വെച്ച് കട്ട് ചെയ്തിട്ട് വേറൊരു പോട്ടിലേക്കോ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തോ നടാവുന്നതാണ്.